ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഞാൻ ഇന്ന് ഇവിടെ വന്നിരിക്കുന്ന ഒരു അടിപൊളി റെസിപ്പി ആയിട്ടാണ് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു നാലുമണി പലഹാരം. ഇതിൽക്ക് വേണ്ട സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാം. അതിനു മുമ്പായിട്ട് എൻ്റെ വീഡിയോ ഇതുവരെ കണ്ടിട്ട് സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി ഒന്ന് പ്രസ് ചെയ്യുക. അതിൽ ഓൾ ഓപ്ഷൻ കൊടുത്താൽ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അതിൻ്റെ സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്താം. ബ്രെഡ് നമ്മൾ ബ്രൗൺ കളർ സാധനമൊക്കെ കട്ട് ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ കറിവേപ്പില വേണം, സവാള വലുതാണെങ്കിൽ ഒരെണ്ണം മതി, ചെറുതാണെങ്കിൽ രണ്ടെണ്ണം ചെറുതാക്കി അരിയുക. പിന്നെ കറി മസാല, തക്കാളി, കുരുമുളകിൻ്റെ പൊടി ഇവിടെ ഇല്ലാത്തതുകൊണ്ട് കുരുമുളക് ചതച്ച് എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റാക്കിയത്, പിന്നെ ബ്രെഡിൻ്റെ പൊടി, മുട്ട പുഴുങ്ങിയത്, പിന്നെ ഓയിൽ നമ്മൾ വെളിച്ചെണ്ണ എടുത്തിട്ടുണ്ട്, പിന്നെ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, പിന്നെ ഇത്തിരി വെള്ളം. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ചൂടായി വന്നിട്ടുണ്ട്, ഞാൻ ഇതിൽക്ക് സവാള ഇട്ട് കൊടുക്കാം. നന്നായൊന്ന് വാടി വരണം. നേരത്തെ ഞാൻ ഉപ്പ് പറയാൻ മറന്നുപോയി, ഉപ്പ ഇട ചെയ്ത് കൊടുക്കാം. ആവശ്യത്തിന് മതി, മിക്സ് ചെയ്യാം. കുറച്ചൊന്ന് വാടി വന്നിട്ടുണ്ട്. ഞാൻ ഇതിലേക്ക് ഇത്തിരി വേപ്പിൻ്റെല കഴുകിയത് ഇട്ടുകൊടുത്തിട്ടുണ്ട്. അപ്പം നമ്മുടെ വേപ്പിലയും സവാളയും ഇവിടെ നന്നായി വാടി വന്നിട്ടുണ്ട്. വേപ്പില മുത്ത ഒരു മണമൊക്കെ വരുന്നുണ്ട്. ഇനി അതൊക്കെ നമ്മൾ തക്കാളി ഇട ചെയ്ത് കൊടുക്കാം. ചെറുതാക്കി വരുന്ന തക്കാളി ഇട കൊടുക്കുക. അതും ഒന്ന് നന്നായി വാട്ടിയെടുക്കണം. ഇത് നന്നായി ഒന്ന് വാടി വന്നിട്ടുണ്ട്. ആ തക്കാളിയുടെ നിറ സവാളങ്ങൾക്കൊക്കെ ഒന്ന് പിടിച്ച് ഒരു യെല്ലോ കളർ പോലെ കായ് വന്നിട്ടുണ്ട്. നമുക്ക് ഇതിലേക്ക് മസാലകളൊക്കെ ആഡ് ചെയ്ത് കൊടുക്കാം. ആദ്യം ഇതിലേക്ക് ഇത്തിരി മഞ്ഞൾപ്പൊടി ആഡ് ചെയ്യാം. പിന്നെ ഇത്തിരി മുളക് പൊടി ഇട്ട് കൊടുക്കാം. ഒരു സ്പൂണൊക്കെ മതി കേട്ടോ. പിന്നെ അതിലേക്ക് മല്ലിപ്പൊടി ആഡ് ചെയ്ത് കൊടുക്കണം. അതും ഒരു സ്പൂണാണ് എടുത്തിട്ടുള്ളത്. പിന്നെ ഇത്തിരി കറി മസാല, കുരുമുളക് പൊടി, പിന്നെ വെളുത്തുള്ളിയും ഇഞ്ചിയും പേസ്റ്റ്, അത് നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കണം. ഇതെല്ലാം ഒന്ന് നന്നായി മിക്സ് ചെയ്തിട്ടുണ്ട്. ഒരു റെഡ് കളറൊക്കെ ആയി വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഗ്രേവി ഇവിടെ റെഡി ആയിട്ടുണ്ട്. തീത്തി വെള്ളെടുത്തുണ്ട്. അവളെ തീക്കുന്ന ആദ്യം കട്ട് ചെയ്ത് വെച്ചാൽ ആ ബ്രെഡൊന്ന് നൈസായിട്ടൊന്ന് ഇങ്ങനെ മുക്കിയൊന്ന് എടുക്കുക. ഞാൻ അതിലേക്ക് നമ്മൾ ആദ്യം ഉണ്ടാക്കി വെച്ചേക്കണം ആ മസാല ഒന്ന് ഫിൽ ചെയ്ത് കൊടുക്കണം. ഇനി നമ്മൾ ഇതിലേക്ക് മുട്ട കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്, അതും ഇതിലേക്കൊന്ന് വെച്ച് കൊടുക്കുക. എന്നിട്ട് ഇതൊന്ന് ഒന്ന് റോളാക്കി എടുക്കണം. അപ്പോൾ നമ്മൾ ഇങ്ങനെ ഒന്ന് റോൾ എടുത്തിട്ടുണ്ട്. ഇനി ഇത് നമ്മൾ ബ്രെഡിൻ്റെ പൊടിയിലേക്ക് ഒന്ന് മുക്കി എടുക്കുകയാണ്. അപ്പോൾ നമ്മുടെ ആദ്യത്തെ റോൾ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതുപോലെ നമുക്ക് ബാക്കിയുള്ളതെല്ലാം ചെയ്തെടുക്കാം. ഞാൻ നമ്മുടെ ഇതൊക്കെ റൗണ്ടാക്കി ഒന്ന് എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം. വെളിച്ചെണ്ണ ഇവിടെ ചൂടാകാൻ വെച്ചിട്ടുണ്ട്. നമ്മൾ ഈ റൗണ്ടാക്കി വെച്ച പേര് പയ്യെ ഒന്ന് ഇട്ട് വെച്ച് കൊടുക്കാം. ഇതിലേക്ക്
പിന്നെ ഇത് ഒരുവിധം ഒന്ന് മുരിഞ്ഞ് എന്ന് തോന്നുമ്പോൾ ഒരു റെഡ് കളറൊക്കെ പോലെ ഇങ്ങനെ വരുമ്പോഴേ മറിച്ചിടാൻ പാടുള്ളൂ, അല്ലെങ്കിൽ ഉടഞ്ഞു പോകാൻ സാധ്യത ഉണ്ട്. കണ്ട ഇതുപോലെ ഒരു റെഡ് കളറാകുമ്പോൾ ഒന്ന് മറിച്ചിട്ട് കൊടുക്കുക, അപ്പോൾ ഒന്ന് റെഡി ആയിക്കോളും, ഇല്ലെങ്കിൽ ഉടഞ്ഞു പോകും. അപ്പോൾ നമ്മുടെ ഇന്നത്തെ റെസിപ്പി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടുന്ന ഏറ്റവും നല്ല ഒരു റെസിപ്പിയാണ് 4 മണി പലഹാരം. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുമെന്ന് കരുതുന്നു. അപ്പോൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. എൻ്റെ വീഡിയോ ഇതുവരെ കാണാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഞാൻ ചെയ്യുന്ന വീഡിയോസിലെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം. ഓക്കെ, ബൈ ബൈ.